Assalamualaikum, welcome back to my channel. Apa ini ni, jani, ini kita petaruh haul video mai tata wan neta lade. Apa ini dah ni lade le? Shoe ni, korch shoe ke jani main cetende. Apa jani ada orang neta kani kya? Ini jani muk aichi dan neta lade, ruk kukon dan neta lade, ruk brand tata. Apa awra ana muk aichi dan neta lade. Jani ini kani kan saudara ngalak ke jani main kena dan ngele discount kita ane te. Jani discount kode description lo korka tata. Pini bade jani korka. Apa ini dalam Ati poli sampah atau deh. Apa deh, main kena deh. Negeri Shein deh, Apple leh poli deh, main cuma deh. Ini brand deh, perih cookon atau. Yang paranya tu, Sherin nama orang rela cookon deh ni ane. Ane tu deh, anginnya rela perih ni ane. Apun dah leh, ni ane lelang kurikam. Ni ke description leh check kira deh. Apun ni ane kuriteran deh, link lelang kuriteran deh. Ta. Apa orang na itu kani kya? First ini ni yang kani kya? Da, ini yeru boots atau. Deh. Ati boleh ane, nallah sukan itu use yang ane itu, pinnya inde followers korai alkarai, cerpin de panggra, da beristal alkarai, dingke danna itu aya, karena pulum show collection ane kena korai, ane perasaan kahani cek je ada tuan de, apa ane kondar ane, ane ingen ane video cek yang ane bijar cede, ane dalih ane kista berada di kila ane danna itu aya, pinnya da cerpista berada terara aladile, inke panggra ista to, panggra ista cerpu bag, terusnya kahat ista cerpu bag to. Adik korai ed taling ke angin madia raya teru alahan eh, itu kita lalu Inggris tanah sambau. Apa mungkin pernah borak ni dah. Apa itu ane first itu deh. Ini pun jane shooting ni, vendit pun ingkung tu gani kya vendit eh. Ini untuk itu dah ane. Apa jane lalu iur dress silo cipta dress style itu terlalu dekat. Ini pun jane portek ni dambo apa angin ane dah tau. Pun jane shooting cipta itu anda dah ane. Ini ni video kereta tu. Nama lu itu kerja ngan awam tu ni rita awan. Kenapa tu? Nana time tu nana itu nanda. Paksah pun petan ni rita awan. Ranjimani anjara kamu tu ni rita awan. Apa mu? Entah ni video kelam anggera budhi murtane. Portan nallah tu. Petan ni rita awan. Entah ni jane nalla riti tu nana rita tu. Jane niing kuda kani kya. Apa dah? Ini cloth tu. Ingan awer nanda ingan. Nama lu shocks akan dah la. Adik pun alat awer nanda. Ibuada. Idak kaya awer same clothen nan tu, same clothen nan ane. Ini pada tengen shocks boleh kor tetelal ta. Ini idi use ane nallle sugan rita. Ini kaya le wear oru boots ane. Apa adi ni ane ngene, anu kome kicar dah ite paine kallan. Waksi itu umno le, mungkin suga ite use ane macan de. Nallle de ire ite mangkia. Nallle karakter size lene mangkia ta. Apa muker nallle uruti kira macju. Widi dana kena nallle sugan de. Amu kide dana oru shocks itte angane denda polan. Apa packle zipper ngan korka tena kor tengen oru itu orang ni dengan ni dah nolade, si makan ni ni dah macam mana deh, apa ini dah ane first itu yang itu, kawan Inggris tay, ini cerpen pun Inggris tanu bodoi, macam itu Inggris tanu lah bangun dek color kan, ni dia korai color sekarang ni tau, nolah adiwal color sekarang ni, pula berita orang climate ni nolah orang show ane, apa kali tinggal tu boots sekarang nolah dah tau, tanu pada kita ni kerulia, apa yang makai arta ini dah dekani kya? Yangnya terkait te barangnya tu benda, ani ke pematrasa, terangnya bawa ni, apa ini kandar ni, apa ni artha tu ani kya, ini ane artha tu, ni ke kan ni ada, fokusin, okay, yang dah le, kan ada ni bawa ini kerati boleh ane, benda ru pastel green ane, mana terlalu tu pink ru pink color la mana terlalu tu, dah kau ni la ru brand ane, ini size mana terlalu tu. Apa ini size 38 ane to, benda ingin ane. Apa jemuk size orang dilum nalla vitiasa meru to. Apa nanti tadi dikan ane cerapah dilu vitiasa meru. Angin USC, Euro na, USC angin beran doko undu. Aila anggota anggota change meru. Apa epulum size chart nokia tu shoe kerja. Benda ane ti
അവളെ കല്യാണമാണ് വരുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വ്ളോഗിലൊക്കെ പറയാം. അപ്പോൾ അവളെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്ത ചെരുപ്പ് ആദ്യം ഒന്നെടുത്ത് സൈസ് വലുതായി, പിന്നെ ഒന്നെടുത്ത് സൈസ് ചെറുതായി, അങ്ങനെ ഈ മാറ്റിക്കൊണ്ടിരിക്കുക. ഇത് ഈ ഓൺലൈൻ ആകുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെടുത്ത് എന്താ പറയുക, വരുമ്പോൾ സൈസ് കറക്റ്റ് അല്ലെങ്കിലും അങ്ങനെ റിട്ടേൺ ഇങ്ങനെ ആക്കുമ്പോഴും കുറേ ടൈം എടുക്കല്ലോ എടുക്കാൻ. അപ്പം അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പം എപ്പോഴും നമ്മൾ സൈസ് ചാർട്ട് നോക്കണം, അതിൽ ചാർട്ട് ഉണ്ടാവും, എന്നിട്ട് പിന്നെ സെലക്ട് ചെയ്താൽ മതി. അപ്പം ഇതാ ഇതാണ് ഇവിടെ ഇങ്ങനെ ഇതാ ഒരു ലേസ് കെട്ടാൻ വേണ്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി, എന്ത് കാണാൻ തന്നെ എന്ത് രസാല്. ഇതിൻ്റെ ഒരു ക്ലോത്ത് എന്നിട്ട് ഒരു ഒരു വെൽവെറ്റ് അല്ല, അങ്ങനത്തെ ഒരു നമ്മൾ ഈ തണുപ്പിനെ കിട്ടുന്ന ഡ്രസ്സ് ഉണ്ടാവില്ല, ഒരു വൂളൻ അങ്ങനത്തെ ഒക്കെ ഒരു വുളനൊന്നല്ല, പക്ഷെ അങ്ങനത്തെ ഒരു അങ്ങനെ തൊടുമ്പോൾ അതേപോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്. ഇതിന് കുറച്ച് ഹീൽസ് വരുന്നുണ്ട് കേട്ടാ, അങ്ങനെ കുറച്ചൊരു ഹീൽസ് ഉള്ള പോലെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു ഷൂ ആണ്. എന്ത് ഭംഗിയാണെന്നില്ല, അടിപൊളി. ഇത് യൂസ് ചെയ്യാൻ എന്ത് സുഖം കേട്ടോ. അപ്പൊ നേരത്തെ കാണിച്ചതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇട്ടിട്ടാണെങ്കിൽ നടക്കാനൊക്കെ നല്ലൊരു നല്ലൊരു സുഖമുണ്ട്. കാരണം നമുക്ക് ചില ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാവൂലേ. എന്താണിയാ അവിടുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമുണ്ട് കേട്ടോ. തീരെ കനല്ല. ഇപ്പൊ ഈ കാണിച്ചതൊക്കെ ഒരു ഇത്തിരി കനണ്ട് കേട്ടോ, അങ്ങനെ കുറച്ച് കനണ്ടുള്ള ടൈപ്പാണ്. കുഴപ്പമൊന്നുമില്ല, നടക്കുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യണില്ല. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് ലെപ്പേഡിൻ്റെ ഒക്കെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ഇത് ആദ്യം എടുക്കണോ വേണ്ടെന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതിപ്പോൾ എല്ലാ ഡ്രസ്സിനോടൊക്കെ ചേരുമോ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇത്. പിന്നെ ഞാൻ ലാസ്റ്റ് എന്തായാലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ എടുത്തതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര യൂസ് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെട്ടത് ഇതാണ്. നല്ല സുഖമുണ്ട്. ഇതും ഇതേപോലെ തന്നെ കണ്ടോ, ഇങ്ങനെ ഒരു ഷോക്സ് പോലത്തെ ഒരു മോഡലാട്ടോ. അങ്ങനെ നമ്മൾ ഷോക്സ് ഇടുന്ന പോലെ അങ്ങനെ ഇടുന്നതാണ്. നല്ല കറക്റ്റ് സൈസാണ് നമ്മൾ നല്ല വൃത്തിയിൽ നിൽക്കുക. അപ്പം ഇതാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഷൂ ആട്ടോ. ഇതും ഇതേപോലെ തന്നെ കുറച്ച് ഇങ്ങനെ ഹീൽ പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വൈറ്റ് ആട്ടോ, എൻ്റെ കയ്യിൽ വൈറ്റേ ഇല്ല. ഞാൻ എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് ഷൂ. പക്ഷേ ഞാൻ എടുക്കാൻ പോണ ടൈമിലൊക്കെ ഒന്നുകിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഷൂ ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പം അതിനെക്കൊണ്ട് അങ്ങനെ നമുക്കൊരു പഠിച്ചിട്ടുണ്ടാവല്ലോ എത്രയെന്നുള്ളത്. അപ്പം അതിൽ കൂടുതലാവുമ്പോൾ ഞാൻ എടുക്കാണ്ട് അങ്ങനെ വരലാണ്. അപ്പം എനിക്ക് അങ്ങനെ ആയിട്ട് കുറേ പ്രാവശ്യം എടുക്കാൻ പറ്റാണ്ടായിട്ട് അങ്ങനെ ആയി. അപ്പം ഇപ്രാവശ്യം ഞാൻ എന്തായാലും വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ഇതൊക്കെ ഡ്രസ്സ് ഒരു വേറെ ഇതൊക്കെ ഇതിൽ നിന്ന് ഷൂ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല ആ ഒരു ഓർഡറും കാണാം. അപ്പം അതിൽ ഞാൻ വൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് ഫസ്റ്റ് കിട്ടി. ഇപ്പം കുറേ വൈറ്റ് ആയോ എന്നൊക്കെ ഒരു ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ പിങ്ക് ഇങ്ങനെ ഒരു കളർ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇവിടെ ലേസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ നല്ലൊരു അടിപൊളി ഷൂ ആണ്. നല്ല ഭംഗിയുണ്ട് കാൽമേക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ ഈ ഇട്ട ഡ്രസ്സിൽ തന്നെയാണ് എല്ലാം ഞാൻ സ്റ്റൈൽ ചെയ്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ഈ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അടിപൊളി. അപ്പം ഇതാ അടുത്തത് ഈ ഒരു ഷൂ ആണ്. ഇതും കുറച്ച് ഹീല് വന്നിട്ടുള്ളതാ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതും ഇങ്ങനെ ഒരു ഷോക്സ് പോലത്തെ ഒരു ടൈപ്പ് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഷോക്സ് ഒക്കെ ഇടൂല്ലേ, അതേപോലെ തന്നെയാണ് ഇത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതൊരു വലിയൊരു ചങ്ങല വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നല്ല രസം കിട്ടാൻ ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റൈൽ ചെയ്തിട്ടൊക്കെ അങ്ങനെ. ഇത് പല ഡ്രസ്സിലേക്കും എനിക്ക് തോന്നുന്നത് നല്ല ജീൻസിലും ടോപ്പിലേക്കൊക്കെ അടിപൊളിയായിരിക്കും. നല്ല അടിപൊളിയായിരിക്കും സംഭവം ഇത്. ഈ ഒരു ഷൂ ഒക്കെ നോക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് എനിക്ക് എല്ലാത്തിലും സ്റ്റൈൽ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ അതിനൊരു വീഡിയോ എന്തായാലും ഒന്നെങ്കിൽ റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇത് ഈ ഒരു ഇരുട്ടിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഞാൻ എല്ലാം ഒരു ഡ്രസ്സ് തന്നെ ആക്കി. നമ്മൾ കുറച്ചും കൂടെ ആയപ്പോൾ തന്നെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ആയപ്പോൾ തന്നെ ഭയങ്കര ഇരുട്ടായിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഈ ഒരു ഷൂ ഇതാ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫേവറേറ്റ് ഒരു ബ്രാൻഡാണെന്ന് തന്നെ പറയാം. കുക്കോ കുക്കോ തന്നെ ആയിരിക്കും ഞാൻ പറയുന്നത്, തെറ്റില്ലെങ്കിൽ അതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഉപയോഗിക്കാൻ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല സുഖമുണ്ട്. ഒരു കാലവേദനയ്ക്ക് അങ്ങനെ ഒന്നുമില്ല. അപ്പം എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇതാണ് നമ്മളെ ലാസ്റ്റ് ഷൂ. പിന്നെന്താ എല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ. അപ്പം ഞാൻ 5 ഷൂ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 5 എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കുക. ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ലിങ്ക് നോക്കിയിട്ട് സാധനം വാങ്ങിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഡിസ്കൗണ്ട് കോഡും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോ പേളിമാനിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ,
പിന്നെ കൈലൊന്നും ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പെളിമണിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. എന്താ അറിയില്ല, ഭയങ്കര എങ്ങനെയാ നമ്മള് കാണുന്നത്, വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ കേട്ടോ ക്യാരക്ടറൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് അടുത്ത് പോയപ്പോൾ ഒന്നും സംസാരിക്കാനൊന്നും എനിക്ക് കിട്ടില്ല. പക്ഷെ നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇത്, ഭയങ്കര എന്താ പറയുക, എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു സങ്കടം, പിന്നെ ഭയങ്കര സന്തോഷം. വേറെ എന്താണ്, അപ്പം ഞാൻ എൻ്റെ അനിയത്തിൻ്റെ കാര്യം ഞാൻ ഇനി സസ്പെൻസ് ആക്കുന്നൊന്നുമില്ല. അവളെ കല്യാണമാണ് വരുന്നത് December 15. അപ്പം ഇൻഷാല്ലാ കല്യാണത്തിന് പോകണം. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ എന്താ പറയുക, കല്യാണത്തിൻ്റെ പോവാണെങ്കിൽ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. കുറേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അതിൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇൻഷാല്ലാ പറ്റുകയാണെങ്കിൽ, നന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം ഞാനതൊക്കെ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കോ ഇല്ലയെന്ന് അറിയില്ല, ഞാൻ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കണ പോലെയാണ് എപ്പോഴും അത് ചെയ്യാം അത് ചെയ്യാന്നുള്ളതൊക്കെ. പക്ഷെ എന്താണെന്നറിയാം, നമ്മൾ ഓരോ പരിപാടിക്ക് നിൽക്കുമ്പോൾ നമ്മൾ അത് മറന്നു പോയിട്ട് അതിലേക്ക് അങ്ങനെ പിന്നീട് അന്ന് വ്ളോഗ് ചെയ്തില്ല അങ്ങനെയൊക്കെ തോന്നല് ഓർമ്മ വരലൊക്കെ. ഇപ്പോൾ ഷോപ്പിംഗ് ആയാലൊക്കെ ഞാൻ മറന്നു പോകലാണ്, അവിടെ എത്തി കഴിഞ്ഞതിന് ശേഷം ചേ ഷോപ്പിംഗ് ചെയ്തില്ല, ഒന്നെങ്കിൽ ഫോണിൽ ബാറ്ററി ഉണ്ടാവില്ല ഇല്ലെങ്കിൽ ക്യാമറ ഞാൻ എടുത്തിട്ടുണ്ടാവില്ല അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൂടുതൽ എൻ്റെ മടി, പിന്നെ ഓരോ പ്രശ്നങ്ങൾ അതിനോട് മാച്ചായിട്ട് അങ്ങനെ അങ്ങോട്ട് വരും, അതിനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഒഴിവാക്കുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോയ സ്ഥലം ഇതാ, അത് നമ്മുടെ റൂമിൻ്റെ തൊട്ട ബാക്കിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ ക്യാമറയിൽ എടുത്തുകൊണ്ട് എനിക്കത് ഫോക്കസ് ചെയ്തത് എത്രത്തോളം ആയിരുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, അത് നല്ല ക്ലിയർ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. നമ്മൾ അവിടെ പോയി എടുത്ത ഇതൊക്കെ സ്ഥലമൊക്കെ കേട്ടോ, അടിപൊളി സ്ഥലമായിട്ട്. നമ്മൾ ഫ്ലാറ്റിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്, നമുക്ക് ഇവിടെ നിന്ന് ഒരു 3-4 മിനിറ്റ് ഉള്ളൂ. അപ്പം നല്ല രസമാണ് അവിടെ പോയി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം നല്ല ഭംഗിയുള്ളൊരു സീനറി പോലെ ഉണ്ടോ അവിടെ ബുർജ് ഖലീഫിൻ്റെ അതൊക്കെ കാണുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ആ സ്ഥലത്ത് വന്ന് പോയി നോക്കുക. ജദ്ദാഫ് വാക്ക് നട്ടോ അതിൻ്റെ പേര്, അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ നമ്മൾ റൂം എടുക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്ന അടിപൊളി സ്ഥലമാണെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഒരു തണുപ്പായപ്പോൾ നല്ല രസമുണ്ട്, എല്ലാവരും അവിടെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അവിടെ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഗ്രില്ല് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഇങ്ങനെ ടെൻ്റ് കെട്ടിയ പോലൊക്കെ അവിടെ ഉണ്ട് ആൾക്കാരൊക്കെ. പിന്നെ നടക്കാനൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ ആദ്യം ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, ഈ പോകുന്നതും ആ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാതിരിച്ച്. നമ്മളെ റൂമിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ് ഈ ഒരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് നമുക്ക് ഈവനിങ് ഒക്കെ അവിടെ പോയിരിക്കണമെന്ന്. ഇന്നേ വരെ ഒരു ദിവസം പോലും നമ്മൾ അതിനായിട്ട് പോയിരുന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ ഒന്ന് പോയത് തന്നെ, അല്ലാണ്ട് പോലേ ഇല്ല. പക്ഷേ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഇതാ, അത് ക്രീക്കാണ്, ക്രീക്ക് ഹാർബറാണ് കേട്ടോ. ഇവിടെ നടുവിലൊരു പുഴ വരുന്നുണ്ട്, അത് അതിൻ്റെ അപ്പുറമാണ് ക്രീക്ക് ഹാർബർ. ഇവിടെയൊക്കെ ജദ്ദാഫിലെ ഈ ബോട്ടൊക്കെ ഇങ്ങനെ ശരിയാക്കുന്ന ഒരു സ്ഥലമാണ്. ജദ്ദാഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അതാ അങ്ങോട്ട് പോകുന്നൊരു വഴിയാട്ടോ. എന്തൊരു ഭംഗിയൊക്കെ കാണാൻ, എന്നൊരു ശരിക്കൊരു സീനറി പോലെയൊക്കെ ഉണ്ടാവും. അവിടുന്ന് നോക്കിയാൽ തന്നെ നമ്മളെ ഫ്ലാറ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. പിന്നെ നമ്മൾ തീരെ ഇങ്ങോട്ട് വരാറില്ല, നമ്മൾ ഭയങ്കര പ്ലാനിങ് ചെയ്യുന്ന ഫ്ലാറ്റ് എടുത്തപ്പോൾ ഇങ്ങോട്ട് എപ്പോഴും വരണം, നല്ല ഭംഗിയുള്ള സ്ഥലം എന്നൊക്കെ. പക്ഷെ ഒരു വട്ടം പോലും വന്ന് അങ്ങനെ ഇരിക്കുകയൊന്നും ചെയ്തിട്ടേ ഇല്ല. വന്ന് ഇക്ക ഓഫീസ് കഴിഞ്ഞ് ചിലപ്പോൾ കിടന്ന് ഉറങ്ങും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ എണീക്കുള്ളൂ. പിന്നെ അങ്ങോട്ട് അവിടെ വീട്ടിനകത്ത് തന്നെ അങ്ങനെ ഇരിക്കും. എനിക്കും നല്ല മടിയാണ്, ഇക്കൊക്കെ മടിയാണ് അങ്ങനെ. അപ്പോൾ അതാ നല്ലൊരു സ്ഥലമേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ഇങ്ങനത്തെ ഇത് കാണുമ്പോൾ ശരിക്കും വരക്കാനൊക്കെ അങ്ങനെ തോന്നും, അങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു സീനറി പോലെ എനിക്ക് ഇങ്ങനെ അങ്ങനെ ഫീൽ ചെയ്യും. അടിപൊളിയാണ്. അപ്പോൾ ഇനി ഈ ഭാഗം ആരും അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് നോക്കിയാൽ മതി. ഞാൻ എൻ്റെ കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞത് ക്രീക്ക് ഹാർബർ കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ പോകാൻ പറ്റില്ല, ഇവിടെ അങ്ങനെ നടുവിലൊരു ഇതുണ്ട്, പുഴ പോലെ ഉണ്ട്. അത് കടന്നിട്ട് നമുക്ക് വേറെ വഴി കൂടെ വളഞ്ഞ് മൂക്കിടിച്ച് പോകണം അവിടെ എത്തണമെങ്കിൽ. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. നല്ലൊരു ക്ലൈമറ്റാട്ടോ, നല്ല അധികം തണുപ്പൊന്നുമില്ല.
തണുപ്പായി വരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു സുഖമുള്ളൊരു കാറ്റും നല്ല സുഖമുണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു സ്കൂളാണ്, സ്വിസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ട ബാക്കിലാണ്. അപ്പോൾ അങ്ങനെ ആക്കിയാലും ലൊക്കേഷൻ അങ്ങനെ കൊടുത്താലും മതി, ഇല്ലെങ്കിൽ ജെത്താഫുവാക്കെന്ന് കൊടുത്താലും മതി. പിന്നെ ഉമ്മയും മോനും കൂടെ അങ്ങനെ നടന്ന് ഒന്ന് വന്നിട്ടോ, കുറേ ദൂരം നമ്മൾ ഷൂട്ട് ചെയ്യണ നേരം അവർ അവിടെ വരെ ഒരു കുറച്ച് അവർക്ക് പറ്റുന്ന രീതിയിൽ നടന്ന് തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് എടുത്തതാണ് ഈ ഒരു ടൈമിൽ ഇങ്ങനെയാണ് കാണാനുള്ളത്. അപ്പോൾ ഇനി കുറേ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ വരണ്ട്. അപ്പോൾ വേറെന്താ, ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കൂടെ ഒരു ബെല്ലേക്കും കാണാം, അതും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.